തുടങ്ങാം. Welcome back to Kitchen Tales. ഇന്ന് തമിഴ്നാട് സ്റ്റൈൽ അമ്പൂർ ബിരിയാണി എന്ന റെസിപ്പി. ഇറ്റ്സ് എ വെരി ഈസി ബിരിയാണി വിത്ത് വെരി ലെസ് ഇൻഗ്രീഡിയൻസ്. തുടങ്ങാം. ജീരകശാല റൈസ് വെച്ചിട്ടാണ് ഈ ബിരിയാണി ചെയ്യേണ്ടത്. ഞാനൊരു 500 ml ജീരകശാല റൈസ് നന്നായിട്ട് വാഷ് ചെയ്ത് ഒരു 20 minutes സോക്ക് ചെയ്ത് വെച്ചിട്ടുണ്ട് വെള്ളത്തിൽ. ഒരു ബിരിയാണി പോട്ടിലോട്ട് 4 ടേബിൾ സ്പൂൺ ഗീ ആഡ് ചെയ്യുക. ആൻഡ് സൺഫ്ലവർ ഓയിൽ 2 ടേബിൾ സ്പൂൺ. ഓയിൽ ചൂടായി കഴിയുമ്പോൾ ലോ ഫ്ലെയിമിൽ വെച്ച് ഒരു ചെറിയ പീസ് സിനമൺ, 1 സ്റ്റാർ അനീസ്, 4 to 5 കാർഡമം, 4 to 5 ക്ലോവ്സ്. നെക്സ്റ്റ് 2 കപ്പ് സ്ലൈസ്ഡ് അനിയൻസ്. ഒരു 3 മീഡിയം സൈസ് സവാളയൊക്കെ എടുത്താൽ മതിയോ. അനിയൻസ് ഒന്ന് ട്രാൻസ്പെറൻ്റ് ആവണ വരെ സോട്ടേ ചെയ്യാം. അനിയൻസ് ഒന്ന് ട്രാൻസ്പെറൻ്റ് ആയി കഴിയുമ്പോൾ 2 ടേബിൾ സ്പൂൺ ഗാർലിക് പേസ്റ്റ് ആൻഡ് 2 ടീസ്പൂൺ ജിഞ്ചർ പേസ്റ്റ്. എഗെയിൻ നന്നായിട്ടൊന്ന് സോട്ടേ ചെയ്യാം. ഈ അമ്പൂർ ബിരിയാണിക്ക് അനിയൻസ് ഒന്നും അങ്ങനെ ബ്രൗൺ ആവേണ്ട ആവശ്യമില്ല, ജസ്റ്റ് ഒന്ന് ട്രാൻസ്പെറൻ്റ് ആയാൽ മതി. അതുപോലെ തന്നെ ജിഞ്ചർ ഗാർലിക് പേസ്റ്റിൻ്റെയും റോ ടേസ്റ്റ് ഒന്ന് മാറിയാൽ മതി. നെക്സ്റ്റ് 2 കപ്പ് ചോപ്ഡ് ടൊമാറ്റോസ്. ഏകദേശം ഒരു 3 മീഡിയം സൈസ് തക്കാളി വേണ്ടി വരും. എഗെയിൻ നന്നായിട്ടൊന്ന് സോട്ടേ ചെയ്യാം. ടൊമാറ്റോസ് ഇപ്പം നന്നായിട്ട് സോട്ടേ ആയിട്ടുണ്ട്. ഇനി 1/2 ടീസ്പൂൺ ടർമറിക് പൗഡർ, ഉപ്പ് ആവശ്യത്തിന്. റോക്ക് സോൾട്ട് വേണമെങ്കിലും നിങ്ങൾക്ക് യൂസ് ചെയ്യാം. ഞാനിവിടെ സാധാ നമ്മുടെ ഉപ്പാണ് യൂസ് ചെയ്യുന്നത്. ആൻഡ് 2 ഗ്രീൻ ചില്ലി സ്ലിറ്റ് ചെയ്ത്. കാശ്മീരി ചില്ലി പേസ്റ്റ് ഉണ്ടാക്കാനായിട്ട് ഒരു 12 കാശ്മീരി ചില്ലി ചെറിയ തീയിലൊന്ന് ഡ്രൈ റോസ്റ്റ് ചെയ്യുക. ആൻഡ് ഫൈൻ പേസ്റ്റായിട്ട് ഇതുപോലെ അരച്ചെടുക്കുക. അതൊരു 3 ടീസ്പൂൺ. ഇതിന് പകരം നിങ്ങൾക്ക് കാശ്മീരി ചില്ലി പൗഡർ ആണെങ്കിലും യൂസ് ചെയ്യാം, ബട്ട് കാശ്മീരി ചില്ലി പേസ്റ്റാണ് കൂടുതൽ നല്ലത്. എഗെയിൻ ഒന്ന് സോട്ടേ ചെയ്യുക. ഇനി നമ്മുടെ ചിക്കൻ ആഡ് ചെയ്യാം. ഞാൻ 1 kg ചിക്കൻ കറി കട്ടാണ് ആഡ് ചെയ്യുന്നത്. ഇനി നന്നായിട്ട് ചിക്കനും ഈ മസാലയും ഒന്ന് നന്നായിട്ട് മിക്സ് ചെയ്യാം. ഇനി ഈ ചിക്കനിലുള്ള വെള്ളം നന്നായിട്ട് ഇറങ്ങിയിട്ട് വേണം അടുത്ത ഇൻഗ്രീഡിയൻസ് ആഡ് ചെയ്യാനായിട്ട്. അപ്പോൾ ഒന്ന് ഹൈ ഫ്ലെയിമിലൊന്ന് വെക്കാം. ഇനി ഈ ചിക്കനിലോട്ട് 1 മീഡിയം സൈസ് ലൈം ജ്യൂസ് ആഡ് ചെയ്യാം. ആൻഡ് 3 ടേബിൾ സ്പൂൺ കേർഡ്, തൈര്. എഗെയിൻ നന്നായിട്ടൊന്ന് സോട്ടേ ചെയ്യാം. ഇനി ഒരു 1 കപ്പ് തിളച്ച വെള്ളം ആഡ് ചെയ്യാം. ഒരു പിടി മല്ലിയില ഫൈനായിട്ട് ചോപ്പ് ചെയ്ത്. ആൻഡ് ഒരു പിടി പുതിനയില ഫൈൻലി ചോപ്ഡ്. നന്നായിട്ടൊന്ന് മിക്സ് ചെയ്യുക. ആൻഡ് ലോ ഫ്ലെയിമിൽ വെച്ച് മൂടി വെച്ച് ഒരു 10 minutes ഒന്ന് ചിക്കൻ കുക്ക് ചെയ്യുക. നെക്സ്റ്റ് അമ്പൂർ ബിരിയാണിയുടെ റൈസ് ഉണ്ടാക്കാനായിട്ട് ഞാൻ ഈ അരി മുങ്ങിക്കിടക്കാവുന്ന വെള്ളം ആഡ് ചെയ്തിട്ടുണ്ട്. നല്ല തിളച്ച വെള്ളത്തിലോട്ട് നമ്മൾ നേരത്തെ സോക്ക് ചെയ്ത് ജീരക റൈസ് ആഡ് ചെയ്യും. ഇനിയൊന്ന് മൂടി വെച്ച് 10 minutes ഒന്ന് അരി ഒന്ന് ഹാഫ് കുക്ക് ചെയ്തെടുക്കുക. പകുതി വേവിൽ വേണം അരി എടുക്കാനായിട്ട്. ബിക്കോസ് നമ്മൾ ഈ നേരത്തെ ഉണ്ടാക്കിയ ചിക്കൻ്റെ കൂടെ ആണ് ബാക്കി റൈസിൻ്റെ കുക്കിംഗ് ചെയ്യുന്നത്. അപ്പോൾ പകുതി വേവിൽ വേണം റൈസ് കുക്ക് ചെയ്യാനായിട്ട്. അതെപ്പോഴും ശ്രദ്ധിക്കണം. ഇനി ചോറിന് ആവശ്യമുള്ള സോൾട്ട് ആഡ് ചെയ്യാം. ആൻഡ് ചെറിയൊരു പിടി മല്ലിയില, അതുപോലെ തന്നെ പുതിനയില. ജസ്റ്റ് ഒരു 5 minutes ഒന്ന് മൂടി വെക്കാം. ജസ്റ്റ് 5 minutes കഴിയുമ്പോൾ റൈസ് ഒന്ന് ചെക്ക് ചെയ്യുക കുക്കായിട്ടുണ്ടോ എന്ന്. ഇത് കുറച്ചുകൂടി ആയിട്ട് വേണം ഊറ്റാനായിട്ട്. അരി ഇപ്പോൾ പകുതി കുക്കായിട്ടുണ്ട്. ഇനി ഇതൊന്ന്
ഊറ്റി വേറൊരു പാത്രത്തിലോട്ട് വെക്കാം. ഈ ചിക്കൻ്റെ ഗ്രേവിയും ഈ അരിയായിട്ട് മിക്സ് ചെയ്യാനുള്ള കാരണം എപ്പോഴും ചൂടായിട്ട് വേണം. അരി നല്ല ഇതുപോലെ തന്നെ രണ്ടും ഒരേ ടൈമിൽ വേണം കുക്ക് ചെയ്യാനായിട്ട്. അരി നല്ല ചോറ് നല്ല ചൂടായിട്ട് വേണം ഈ ചിക്കൻ്റെ ഗ്രേവിയിലോട്ട് ആഡ് ചെയ്യാനായിട്ട്. അതുപോലെ തന്നെ പകുതി കുക്ക് ചെയ്തിട്ട് വേണം ആഡ് ചെയ്യാൻ. ഇനി നമ്മൾ ഹാഫ് കുക്ക് ചെയ്ത റൈസ് നമ്മുടെ ചിക്കൻ്റെ ഗ്രേവിയിലോട്ട് ആഡ് ചെയ്യാം. മേലിലോട്ട് ആഡ് ചെയ്യുക. പതിയെ ഒന്ന് മിക്സ് ചെയ്യുക. ആൻഡ് അഗെയിൻ ഒരു 2 ടേബിൾ സ്പൂൺ ഗീ ആഡ് ചെയ്യുക. ആൻഡ് കുറച്ചുകൂടി മല്ലിയിലയും പുതിനയിലയൊക്കെ ചോപ്പ് ചെയ്ത് ആഡ് ചെയ്യുക. ജസ്റ്റ് ഒന്ന് മിക്സ് ചെയ്യുക. നമ്മൾ ഉപ്പൊന്നിട്ട് കുറച്ചുകൂടി ഉപ്പ് ആഡ് ചെയ്യുന്നുണ്ട്. ജസ്റ്റ് ഒന്ന് ഉപ്പൊക്കെ ഒന്ന് മിക്സ് ചെയ്ത് ലോ ഫ്ലെയിമിൽ വെച്ച് എഗെയിൻ ഒരു 10 മിനിറ്റ് ദം ചെയ്യണം. ഇനി ദം ചെയ്യാനായിട്ട് ഒരു കേടായ നോൺ സ്റ്റിക്ക് പാൻ അല്ലെങ്കിൽ നമ്മുടെ കാസ്റ്റ് അയണിൻ്റെ പാൻ അത് വയ്ക്കുക. ആൻഡ് നമ്മുടെ ബിരിയാണി പോട്ട് വെക്കുക. ആൻഡ് മൈദ വെച്ചൊന്ന് സീൽ ചെയ്യുക. ഒരു 10 മിനിറ്റ്സ് ഒക്കെ ഒന്ന് ദമ്മിൽ കിടക്കണം ലോ ഫ്ലെയിമിൽ വെച്ചിട്ട്. നമ്മുടെ അമ്പൂർ ബിരിയാണി ഇപ്പോൾ റെഡി ആയിട്ടുണ്ട്. ഇനി ഇത് സെർവ് ചെയ്യുന്നത് നമ്മുടെ നമ്മുടെ അമ്പൂർ ബിരിയാണി ഇപ്പോൾ റെഡി ആയിട്ടുണ്ട്. ഇനി ഇത് സെർവ് ചെയ്യുന്നത് നമ്മുടെ പൊതി ബിരിയാണി സ്റ്റൈലിലാണ്. ഞാനിവിടെ വാഴല വാട്ടി വെച്ചിട്ടുണ്ട്. ഇനി ഇതിലോട്ട് നമ്മുടെ ദം ചെയ്ത അമ്പൂർ ബിരിയാണി ആഡ് ചെയ്യാം. ഇനി ഒന്ന് ജസ്റ്റ് ഒന്ന് മിക്സ് ചെയ്തിട്ട് വേണം നമ്മൾ സെർവ് ചെയ്യാനായിട്ട്. പെർഫെക്റ്റ് ആയിട്ടുണ്ട്. ഇതങ്ങനെ വലിയ മസാലയുടെ ടേസ്റ്റുള്ള ബിരിയാണിയല്ല, കൂടുതലും നമ്മുടെ ടൊമാറ്റോ ഫ്ലേവറൊക്കെ ഉള്ള കുറച്ച് പുളിയുള്ള ടൈപ്പ് ബിരിയാണിയാണ്. ഇത് നമ്മുടെ ഇലയിലോട്ട് ആഡ് ചെയ്യാം. നമ്മുടെ പൊതി ബിരിയാണിക്ക് പറ്റിയ ബിരിയാണി കേട്ടോ. കുറച്ചിങ്ങനെ കുഴഞ്ഞിരിക്കുന്ന കാരണം പൊതി ബിരിയാണിയായിട്ട് സെർവ് ചെയ്യാനായിട്ട് പറ്റിയ ബിരിയാണി. പിന്നെ നമ്മുടെ ഗസ്റ്റിനൊക്കെ പ്ലാൻ ചെയ്യാനും വളരെ ഈസിയാണ്. പൊതി കേട്ടാം. ഇപ്പം നമ്മൾ ഉണ്ടാക്കിയ ബിരിയാണി ഒരു 4-5 പേർക്കൊക്കെ പെർഫെക്റ്റ് ആയിരിക്കും കേട്ടോ ഈ ഒരു ക്വാണ്ടിറ്റി. ബട്ട് ചിക്കൻ പീസസ് കൂടുതൽ വേണമെങ്കിൽ ഇതിൻ്റെ കൂടെ ഫ്രൈഡ് ചിക്കനും കൂടി റെഡിയാക്കുവാണെങ്കിൽ പെർഫെക്റ്റ് ആയിരിക്കും. സാലഡ് ആൻഡ് നാരങ്ങാച്ചാർ. പെർഫെക്റ്റ് ഫോർ ലഞ്ച്. ഇനി എൻ്റെ യൂഷ്വൽ സ്ഥലത്തൊന്ന് ഇരുന്നൊന്ന് ടേസ്റ്റ് ചെയ്യട്ടെ. പപ്പടം പഴയ പപ്പടമായിട്ട് വരാറില്ലേ? വീഡിയോ ചെയ്തുകൊണ്ട് പഴയ പപ്പടം മതി. കാര്യം ഈസി ആണെങ്കിലും നല്ല ചൂടായിരുന്നു ഇന്ന്. അങ്ങനെ ഒരു പിടി വേണോ? ടേസ്റ്റ് ചെയ്യട്ടെ. ചിക്കനൊക്കെ നല്ല സോഫ്റ്റ് ആയിട്ടുണ്ട്. അല്ല ജസ്റ്റ് ഒന്ന് ടേസ്റ്റ് ചെയ്തേ. അടിപൊളി. ഇത് നിങ്ങൾ മസ്റ്റായിട്ട് ട്രൈ ചെയ്യണം കേട്ടോ. ബിക്കോസ് ഭയങ്കര ഈസിയാണ്. അതുപോലെ തന്നെ ട്രൈ ആണെങ്കിൽ ഇതുപോലെ ഇലയിലൊന്ന് പൊതിഞ്ഞൊന്ന് ബിരിയാണി ടേസ്റ്റ് ചെയ്യണം. മന്നക്കുട്ടി ഒന്ന് ടേസ്റ്റ് ചെയ്തേ. സമുദ്ര രക്ഷയിലോട്ട് മന്ന ഇത്രയും ഞാൻ കഴിച്ചാലേ എന്നിപ്പോയി ഇതെന്തത്. നിങ്ങൾക്ക് സൺഡേസൊക്കെ ഈസി ആയിട്ട് പ്ലാൻ ചെയ്യാം കേട്ടോ. ബിക്കോസ് കുറച്ച് ഇൻഗ്രീഡിയൻസ് മതി. ആകെ കൂടെ നമ്മുടെ വീട്ടിൽ സാധാരണ ഇല്ലാതെ ഇരിക്കുക മല്ലിയിലയും പുതിനയിലയൊക്കെയാണ്. അത് മാത്രം മതി. കൂടുതൽ സാധാ ഇല്ലാത്ത ഇൻഗ്രീഡിയൻ്റ് ആയിട്ട് അതാണ്. ബൈ.